ഹായ്. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് വെളിയിൽ പോവാം കേട്ടോ. കുറച്ച് മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് മീനച്ചാർ ഇടണം എന്ന് ഓർത്തുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ നല്ല മീൻ കിട്ടുമോ എന്നറിയില്ല. ഇപ്പോൾ കൊറോണ ഒക്കെ ആയതുകൊണ്ട് മീൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കിട്ടുന്ന എന്തായാലും ഞങ്ങൾ തീരുമാനിച്ച് മീൻ അച്ചാർ ഇടണമെന്ന്. അപ്പോൾ കുറച്ചെങ്കിലും നല്ല മീൻ കിട്ടുവാണേ ഞങ്ങൾ അച്ചാർ ഇടും. അതിന് വേണ്ടിയിട്ട് മീൻ മേടിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങണം. അപ്പോൾ മേടിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് എങ്ങനെ മീനച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മീനച്ചാർ ഇടാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ചെമ്പല്ലി എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. ഇത് വെള്ളച്ചെമ്പല്ലി എന്ന് പറയും. ഓരോ സ്ഥലത്തും ഓരോന്നായിരിക്കും പറയുക. വെള്ളച്ചെമ്പല്ലി എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇങ്ങനെ കിട്ടിയതിനകത്ത് അപ്പം മേടിച്ചുകൊണ്ട് വന്നപ്പം പല ഇതുണ്ട്, എല്ലുള്ള കഷ്ണങ്ങളും എല്ലൊക്കെ ഉള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് ഒഴിവാക്കിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പം ഇതിനി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ നല്ല പീസസ് നോക്കി എടുത്തേ, ഇതുണ്ടോ, നല്ല പീസസ് നോക്കി എടുത്ത്. അപ്പം നല്ല മീൻ കിട്ടിയപ്പം എടുത്ത് കുറച്ച് അതിനകത്തു നിന്ന് ഒന്ന് അച്ചാറിടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ അച്ചാറിടാൻ വേണ്ടി അങ്ങനെയായിട്ട് മേടിച്ചതല്ല, അതുകൊണ്ട് കുറച്ച് മുള്ളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് നല്ലത് നോക്കിയെടുത്തു. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും മഞ്ഞളും മുളകുപൊടിയും ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി വെച്ചു കേട്ടോ. അപ്പോൾ 2 സ്പൂൺ മുളകുപൊടിയും കുറച്ച് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിരുമ്മി വെച്ചു. അപ്പോൾ തിരുമ്മി വയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു കുറച്ച് വിനാഗിരി, ഒരു 1-2 സ്പൂണ് വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നമ്മൾ തിരുമ്മി വയ്ക്കുവാണെങ്കിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മളങ്ങനെ തിരുമ്മി വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ ഈ പീസസ് ഉടഞ്ഞു പോകാതെ ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതും കൂടെ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇതിവിടെ നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 1/2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ഒരു 1/2 മണിക്കൂർ ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ മീൻ തിരുമ്മി റെസ്റ്റ് ചെയ്യാൻ വെച്ചത് ഒരു ഏകദേശം ഒരു 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇപ്പം നമുക്കത് റെഡി ആക്കണം, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഇവിടെ ഒരു പാൻ വെച്ചു. അപ്പോൾ പാൻ ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഞാൻ പാനിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ മീൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ നന്നായിട്ട് ഫ്രൈ ചെയ്യാൻ പാകത്തിനായി അത്രയും തന്നെ എണ്ണ ഒഴിക്കണം കേട്ടോ. അപ്പോൾ നല്ലപോലെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് മീനെടുത്ത് ഇടാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തേക്ക് മീൻ ചേർത്തു കേട്ടോ. അപ്പോൾ മീൻ ചേർക്കുമ്പം ചിലപ്പോൾ എണ്ണ പൊട്ടാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാനത് കാണിച്ചില്ല. മീൻ നന്നായിട്ട് ഇതുപോലെ നമ്മൾ സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ എണ്ണയ്ക്കകത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീനെല്ലാം കൂടെ ഒന്ന് വറുത്ത ശേഷം ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. ഒന്ന് ഇപ്പുറത്തെ വശവും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. അല്ലെങ്കിൽ അത് നമ്മൾ അച്ചാറിട്ട് ആക്കുമ്പോഴത്തേക്കും അത് എന്താ പറയുക, അത് ഇത് മൊത്തം കുഴഞ്ഞു കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ മീൻ അവിടെ ഫ്രൈ ആകുന്ന സമയത്ത് നമുക്കിവിടെ കുറച്ച് സാധനങ്ങളൊക്കെ റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഞങ്ങളിവിടെ വലിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനെന്ന് പറയുന്നത് 1 കിലോ മീനാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് 1 കിലോ മീനുണ്ടായിരുന്നു, അതാണ് ഫ്രൈ ചെയ്യുന്നത്. അപ്പം അതിന് അത്രയും തന്നെ എന്തോരം വേണമെന്നാണ് പറഞ്ഞത്, 1 കിലോ മീനിൻ്റെ ആണ്. ഇതുപോലെ വലിയൊരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 10-25 അല്ലിയോളം വെളുത്തുള്ളി ഇതുപോലെ നടുവേ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 5-6 പച്ചമുളക് ഇതുപോലെ ഇതുണ്ട്, വട്ടത്തിലിങ്ങനെ കീറി വെച്ചേക്കുന്നതാണ്, ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. അപ്പം നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പം വെളുത്തുള്ളിയും ഇഞ്ചി കറിവേപ്പില പച്ചമുളക് ഇതൊക്കെ ഇടുന്നത് കൂടുതൽ ടേസ്റ്റ്, കൂടുതലിട്ടാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കാം കേട്ടോ. അപ്പം അതുപോലെ തന്നെ അത്രയും തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 1 കിലോ മീനിന് ഇതിപ്പോൾ കറക്റ്റ് പാകമാണ്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടാം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ക്രഷ് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ ചേർക്കുവാണേ. അപ്പം ക്രഷ് ചെയ്തിടണം എന്നുള്ളവർക്ക് അതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ എന്തോരം ഇത് കൂടുന്നുണ്ടോ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൊണ്ടോ അതിനനുസരിച്ച് നമ്മൾ മീനൊക്കെ ഇടുമ്പം ചേർക്കുവാണെങ്കിൽ അത്രയും തന്നെ സ്വാദും കിട്ടും. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇത് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. നമ്മൾ ഇതിനകത്താണ് അച്ചാറിടാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു പാൻ എടുത്ത് വെക്കുക. അതിന് നമുക്ക് ഇതിനകത്തേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലതാകട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ സാധാരണ നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഒരുപാട് കാലം നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നില്ലല്ലോ അച്ചാറിട്ടിട്ട്, ഒരുപാട് കാലം വെച്ചുകൊണ്ടിരിക്കുന്നില്ല. അപ്പം നല്ലെണ്ണ ഇവിടെ ഇപ്പോൾ കിട്ടുക, ഞങ്ങൾ 1-2 കടയിൽ ചോദിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിൽ തന്നെ യൂസ് ചെയ്തിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഓയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് ചൂടായി. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കടുക് ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുക് ഇവിടെ പൊട്ടിത്തുടങ്ങി, പൊട്ടി തീരാറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക്
വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നോക്കാവേ. അപ്പോൾ ഇത് നല്ലൊരു നല്ലപോലെ ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പം എണ്ണയ്ക്കകത്ത് ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ബാക്കി നോക്കാം കേട്ടോ. നമ്മുടെ ഉള്ളി ഇതൊക്കെ നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ട് ഇതുപോലെ നല്ല ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് ചേർത്തിട്ടുള്ളത്. അപ്പം അത് എന്ന് വെച്ചാൽ മീനച്ചാറൊന്നും കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ വേണ്ട, അതിനേക്കാളും കുറച്ചും കൂടെ കുറവ് നമ്മുടെ കായം. കായം കൂടെ കായത്തിൻ്റെ പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇപ്പം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർക്കണം. പൊടികൾ ചേർക്കുമ്പോൾ ഞാൻ അതിൻ്റെ അളവ് പറയാം കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് അതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. ഇത് നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ്. എരിവുള്ള മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. എരിവുള്ള മുളക് പൊടി ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്തു. ഇനി അതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇപ്പം തീ കുറച്ച് വെച്ചിട്ട് ചേർക്കണം കേട്ടോ. പൊടികളൊക്കെ കൂടെ ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യരുത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന പുത്തരിമണം ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഈ പൊടികളായിട്ട് ഇത് മാത്രമേ ഉള്ളൂ, മുളക് പൊടിയും കായത്തിൻ്റെ പൊടിയും ഉലുവാപ്പൊടിയും. അപ്പം മുളക് പൊടി, കാശ്മീരി മുളക് പൊടി നിർബന്ധമൊന്നുമില്ല. കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നമ്മുടെ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല. തീരെ സിമ്മിൽ വെച്ചിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പൊടികളൊക്കെ കൂടെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇതിൻ്റെ തീയിൽ, കുറഞ്ഞ തീയിൽ തന്നെ വെച്ചിട്ട് നമുക്കൊന്ന് 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. അതിനുശേഷം നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ മൂത്ത ഒരു മണം വരുന്നുണ്ട്. ആ ഒരു കുത്തല് മണം മാറിയിട്ട് മൂത്തതിൻ്റെതായ ഒരു നന്നായിട്ട് എന്ന് വെച്ചാൽ ആ പച്ചമണം മാറിയതിൻ്റെ ഒരു സ്മെല്ല് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിനകത്തേക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. 1 കപ്പ് വിനാഗിരിയാണ് കേട്ടോ ചേർക്കുന്നത്. 1 കപ്പ്, ചെറിയൊരു കപ്പ്, കപ്പ് കാണിച്ചു തരാം. ഇതുണ്ട്, ഒരു കുഞ്ഞിക്കപ്പാണ് കേട്ടോ. ഈ ഒരു കപ്പിന് വിനാഗിരി ചേർത്ത് കൊടുത്തു. അപ്പം വിനാഗിരി ചേർക്കുന്നത് പറയുമ്പം മീൻ, നമ്മുടെ മീൻ അതിനകത്ത് കുറച്ച് മുങ്ങിക്കിടക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ അച്ചാറിടുമ്പോലെ തന്നെ വിനാഗിരി കുറഞ്ഞു കഴിഞ്ഞാൽ അത് തണുത്ത് വരുമ്പോഴത്തേക്ക് എല്ലാം കൂടെ കട്ട കെട്ടിയിരിക്കും, തീരെ ചാറില്ലാണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കും. അതുകൊണ്ട് കുറച്ച് വിനാഗിരി ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ വിനാഗിരി ചേർത്ത് കുറച്ച് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ചെറിയൊരു കുഴമ്പ് രൂപത്തിൽ നമുക്ക് തണുത്ത് കഴിയുമ്പം കിട്ടും. പിന്നെ ഉപ്പ് ഇപ്പം ചേർക്കുന്നില്ല. മീനോട് ചേർത്ത് കഴിഞ്ഞിട്ട് വിനാഗിരിയുടെ പുളിക്കനുസരിച്ച് വേണം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുളി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്ന് ഇതായി കഴിയുമ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ വിനാഗിരി കുറവാണെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം കേട്ടോ. വിനാഗിരി ചേർത്ത ശേഷം ചെറുതായിട്ടൊന്ന് തിള വന്നു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീന് ചേർത്ത് കൊടുക്കാം കേട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ചേക്കണേ. തീ കുറച്ച് വെച്ച് വെച്ച് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മീൻ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത മീൻ ചേർത്ത് കൊടുത്തു. അപ്പം നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യമേ പറഞ്ഞത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണമെന്ന് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മളിങ്ങനെ അങ്ങോട്ട് ഇളക്കുമ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വീണ്ടും പീസ് പീസായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇതിനകത്ത് വിനാഗിരി മുങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വിനാഗിരി മുങ്ങിക്കിടന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ തണുത്ത് കഴിയുമ്പം ആ കട്ട കെട്ടിയിരിക്കും. ഇച്ചിരി വിനാഗിരി കൂടുതലുണ്ടെങ്കിൽ ലൂസായിട്ട് ഇരിക്കും. അപ്പം നമുക്ക് കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതൊന്ന് തിളക്കട്ടെ, ഒന്ന് ഇളക്കി കിടക്കണം ഇടയ്ക്കിടയ്ക്ക്. ഒന്ന് തിള വരട്ടെ, നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം. അപ്പോൾ വിനാഗിരി കുറവാണെങ്കിൽ നമുക്കൊന്ന് തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഉപ്പ്, ഉപ്പിൻ്റെ ടേസ്റ്റ്, പുളി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മൾ മീനിട്ട ശേഷം, മീനും വിനാഗിരി ഇട്ട ശേഷം നന്നായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട് കണ്ടോ, തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒത്തിരി തിളപ്പിക്കണ്ട. അപ്പോൾ ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയപ്പം നല്ല പുളിയുണ്ട്. നമ്മൾ ആ വിനാഗിരി ചേർത്തതിൻ്റെ പുളിയുണ്ട്. ഉപ്പ് കുറച്ചും കൂടെ ചേർക്കാം നമുക്ക് അന്നേരം. ഉപ്പിൻ്റെ ടേസ്റ്റ് അത്ര തോന്നുന്നില്ല. അപ്പം നമുക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മൾ ഉപ്പ് ചേർത്തു, ടേസ്റ്റ് നോക്കുക. ഉപ്പും പുളിയുടെയും ടേസ്റ്റ് നോക്കുക, കറക്റ്റാണോ എന്ന്. അതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 മിനിറ്റ് തിളയ്ക്കും. തിളയ്ക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ അറിയാമല്ലോ ചാറ് നന്ന കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ചാറെന്ന് പറഞ്ഞാൽ നമ്മൾ വിനാഗിരി ഒഴിച്ചത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല മുറുകിയിരിക്കുന്നത്. ഇല്ല നമുക്ക് ഓഫാക്കാം, കാരണം കൂടുതൽ തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് വറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ഇത് കണ്ടോ, നമ്മൾ ഓഫാക്കിയപ്പോൾ തന്നെ അത്രയും വിനാഗിരി ഒഴിച്ചിട്ട് നല്ല കുറുകിയ ചാറാണ് കിട്ടുന്നത്. ഞാൻ കാണിച്ചു തരാമേ, ഇതുണ്ടോ, നല്ല കുറുകിയ ചാറായിരിക്കുന്നത്, നല്ല കളറും ഉണ്ട് കേട്ടോ. ആ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്തതിൻ്റെ ആ ഒരു കളറ് നന്നായിട്ടായിരിക്കുന്നത്. ഇനി നമുക്ക് ഓഫാക്കാം. ഇനി തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബോട്ടിലോട്ട് മാറ്റിയാൽ മതി കേട്ടോ, കുപ്പിയിലോട്ട് മാറ്റിയാൽ മതി. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തണുക്കട്ടെ, എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ ഒരു നമ്മുടെ അച്ചാർ നമ്മളിട്ടത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്, നല്ലപോലെ തണുത്തു. ഇനിയിപ്പോൾ നമുക്ക് അതൊന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ആ വിനാഗിരിയൊക്കെ നമ്മൾ ഒഴിച്ചത് കണ്ടോ, അത്രയും കൂടുതലൊന്നുമില്ല, ഒട്ടും കൂടുതലില്ല കണ്ടോ. അപ്പോൾ കുറച്ച് തണുത്ത് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറച്ച് കട്ടയായിട്ട് വരുമെന്ന്, എന്താ ഒന്ന് കുറുകി വരുമെന്ന് പറഞ്ഞില്ലായിരുന്നോ, അതുപോലെ തന്നെ. പക്ഷേ നമുക്കിപ്പം നമ്മൾ ഒഴിച്ച പാകത്തിന് വെച്ച് നോക്കുമ്പോൾ നമുക്ക് പാകത്തിന് കിട്ടിയിട്ടുണ്ട്, കുറച്ച് ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്, ഇതുണ്ട്, കഷ്ണങ്ങളൊക്കെ നല്ലപോലെയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊരു കുപ്പിയിലേക്ക് മാറ്റാം. നല്ല ഗ്ലാസിൻ്റെ ജാർ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്ത് ഗ്ലാസിൻ്റെ ജാറില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാണ് ഇടുന്നത്. നമ്മുടെ അടുത്ത് ഗ്ലാസിൻ്റെ ജാറുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ, ഗ്ലാസിൻ്റെ ജാറുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ വേറെ കുറേ അച്ചാർ ഇട്ടായിരുന്നു, കുറച്ച് നാരങ്ങയും നെല്ലിക്കും ഒക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗ്ലാസിൻ്റെ ജാറ് വേറെ എക്സ്ട്രാ ഇരിപ്പില്ല, അതുകൊണ്ടൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതിലാട്ടോ ഇടുന്നത്. ഇത് പക്ഷെ നമ്മൾ അച്ചാർ ഇട്ട് കഴിഞ്ഞിട്ട് ഉടനെ എടുക്കരുത്, ഒരു മിനിമം ഒരു രണ്ട് ദിവസമെങ്കിലും കഴിയാതെ എടുക്കരുത് കേട്ടോ. അതിൻ്റെ ആ ടേസ്റ്റ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം, ഒരു മൂന്ന് നാല് ദിവസം കൂടുതൽ, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കാം കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ നല്ല ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, അധികം ചേരുവകളൊന്നുമില്ല. നമുക്ക് വളരെ പെട്ടെന്ന് എളുപ്പത്തിലുണ്ടാകും. കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കായം ഉലുവ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഈസി ആയിട്ടുള്ള ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.